ശ്രീരാമനാമം ജപസാരസാഗരം. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അധ്യാത്മരാമായണം യുദ്ധകാന്ഡം തുടർച്ച. കുംഭകർണവാക്യം. നിദ്രയും കൈവിട്ടു കുംഭകർണൻ തഥാ വിദ്രുതമഗ്രജൻ തന്നെ വണങ്ങിനാൻ. ഗാഠഗാഠം പുണർന്നൂഢമോദം നിജാപീഠമതിന്മേലിരുത്തേജദശാസ്യനും വൃത്താന്തമെല്ലാം അവരജൻ തന്നോടു ചിത്താനുരാഗേണ കേൾപ്പിച്ചനന്തരം ഉൾത്താരിലുണ്ടായ ഭീതിയോടും അവൻ നക്തഞ്ചരാധീശ്വരനോട് ചൊല്ലിനാൻ. ജീവിച്ചു ഭൂമിയിൽ വാഴുന്നതിൽ മമ ദേവത്വമാശു കിട്ടുന്നതോ നല്ലതും. ഇപ്പോൾ ഭവാൻ ചെയ്ത കർമ്മങ്ങളൊക്കെയും തൽപ്രാണഹാനിക്കു തന്നെ ധരിക്കമേ. രാമൻ ഭവാനെ ക്ഷണം കണ്ടുകെട്ടുകിൽ ഭൂമിയിൽ വാഴ്വാനയക്കയില്ലെന്നുമേ. ജീവിച്ചിരിക്കയിൽ ആഗ്രഹമുണ്ടെങ്കിൽ സേവിച്ചു കൊള്ളുക രാമനെ നിത്യമായി. രാമൻ മനുഷ്യനല്ലേകസ്വരൂപനം ശ്രീമാൻ മഹാവിഷ്ണു നാരായണൻ വരൻ. സീതയാകുന്നത് ലക്ഷ്മി ഭഗവതി ജാതയായ തവാനാശം വരുത്തുവാൻ. മോഹേന നാദഭേദം കേട്ടു ചെന്നുടൻ ദേഹനാശം മൃഗങ്ങൾക്ക് വരുന്നിതോ. മീനങ്ങളെല്ലാം രസത്തിങ്കൽ മോഹിച്ചു താനേ ബളീശം വിഴുങ്ങി മരിക്കുന്നു. അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നമായി മൃത്യു ഭവിക്കുന്നിതവണ്ണം. ജാനകിയെ കണ്ടു മോഹിക്ക കാരണം പ്രാണവിനാശം ഭവാനുമകപ്പെടും. നല്ലതല്ലേതും എനിക്കിതെന്നുള്ളതും ഉള്ളിലറിഞ്ഞിരിക്കുന്നതെന്നാകിലും ചൊല്ലുമതിങ്കൽ മനസ്സനിൻ കാരണം ചൊല്ലുവൻ മുന്നം കഴിഞ്ഞ ജന്മത്തിലെ വാസന കൊണ്ടതോ നീ കരുതാർക്കുമേ ശാസനയാലോ അടങ്ങുകയില്ലതോ. വിജ്ഞാനമുള്ള ദിവ്യന്മാർക്കു പോലും മറ്റജ്ഞാനികൾക്കോ പറയേണ്ടതില്ലല്ലോ. കാട്ടിയതെല്ലാം അപനയം നീയത് നാട്ടിലുള്ളോർക്കും ആപത്തിനായി നിർണയം. ഞാനിതിനി രാമനെയും മറ്റു വാനരന്മാരെയും ഒക്കെ എടുക്കുവൻ. ജാനകി തന്നെ അനുഭവിച്ചിടു നീ മാനസേ ഖേദമുണ്ടാകരുതെതുമേ. ദേഹത്തിനന്തരം വന്നു മുന്നമേ മോഹിച്ചതാഹന്ത സാധിച്ചു കൊള്ളുന്നു. വന്നിടുമാപത്തു നിർണയമോർത്തു കൺകിന്ദ്രിയ നിഗ്രഹമുള്ള പുരുഷനു വന്നുകൂടും നിജ സൗഖ്യങ്ങളൊക്കവേ. ഇന്ദ്രാരിയം കുംഭകർണോക്തി കേട്ടളവിന്ദ്രജിത്തും പറഞ്ഞിടിനാനാദരാൻ. മാനുഷനാകിയ രാമനെയും മറ്റു വാനരന്മാരെയുമൊക്കെയൊടുക്കി ഞാൻ ആശോ വരൂവനനുജ്ഞയ ചെയ്കിലെന്നാശരാധീശ്വരനോടു ചൊല്ലിടിനാൻ. രാവണ വിഭീഷണ സംവാദം. അന്നേരഭാഗതനായ വിഭീഷണൻ ധന്യൻ നിജാഗ്രതൻ ജന്നെ വണങ്ങിനാൻ. തന്നരീകത്തങ്ങിരുത്തിദശാനനൻ ചെന്നാനവനോടു പഥ്യം വിഭീഷണൻ. രാക്ഷസാധീശ്വര വീരാദശാനന കേൾക്കേണമെന്നുടെ വാക്കുകളിന്നു നീ. നല്ലതു ചൊല്ലേണമെല്ലാവരും തനിക്കുള്ളവരോടു ചൊല്ലുള്ള ബുധജനം. കല്യാണമെന്നു കുലത്തിനെന്നുള്ളതും എല്ലാവരും ഒരുമിച്ചു ചിന്തിക്കണം. യുദ്ധത്തിനാരുള്ളതോർക്ക നീ രാമനോടി ത്രിലോകത്തിങ്കൽ നക്തഞ്ചരാധിപ. ഭക്തനോന്മത്തൻ ബൃഹസ്തൻ വികടനും സുപ്തഘ്നയജ്ഞാന്തകാദികളും തഥാ. കുംഭകർണൻ ജംബുമാലി പ്രജങ്കനും കുംഭൻ നികുംഭന കമ്പനൻ കമ്പനൻ. വമ്പൻ മഹോദരനും മഹാപാർശ്വനും കുംഭഹനു ത്രിശിരസ്തീകായനും ദേവാന്തകനും നരാന്തകനും മറ്റു ദേവാലികൾ
വജ്രദംഷ്ട്രാദിവീരരും യൂപാക്ഷനും ശോണിതാക്ഷനും പിന്നെ വിരൂപാക്ഷ ധൂമ്രാക്ഷരും മകരാക്ഷനും ഇന്ദ്രനെ ശങ്കരെ ബന്ധിച്ച വീരനാം ഇന്ദ്രജിത്തിനോ മാമല്ലവാരോടോ നേരെ പൊരുതോ ജയിപ്പതിനാരുമേ ശ്രീരാമനോടോ കരുതായിക മാനസേ ശ്രീരാമനായതോ മാനുഷനല്ല കേളാരെന്നറിയുവാനും മാമല്ലൊരുവനും ദേവേന്ദ്രനുമല്ലവൻ നീയുമല്ലവൻ വൈവസ്വതനും നിരൃതിയുമല്ല കേൾ പാശിയുമല്ല ജഗൽ പ്രാണനല്ല വിത്തേശനുമല്ല ഭുജംഗാധിപനുമല്ലാദിത്യരുദ്ര വസുക്കളുമല്ലവൻ സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ പരൻ മോക്ഷതൻ സൃഷ്ടിസ്ഥിതിലയ കാരണൻ മുന്നം ഹിരണ്യാക്ഷനെ കൊല ചെയ്തവൻ പന്നിയായി മന്നിടം പാലിച്ചു കൊള്ളുവാൻ പിന്നെ നരസിംഹരൂപം ധരിച്ചിട്ട് കൊന്നു ഹിരണ്യകശിപുവം വീരനെ ലോകൈക നായകൻ വാമനമൂർത്തിയായി ലോകത്രയം ബലിയോട് വാങ്ങിയിടിനാൻ കൊന്നാനിരൂപത്തൊരു തുടരാമനായ മന്നവന്മാരെ യസൂരാംശമാകയാൽ അന്നന്ന സൂരരെയൊക്കെ ഒടുക്കുവാൻ മഞ്ഞിലവതരിച്ചേടും ജഗന്മയൻ എന്നോ ദശരഥപുത്രനായി വന്നിരു നിന്നെ ഒടുക്കുവാൻ എന്നറിഞ്ഞിടു നീ സത്യസങ്കൽപ്പനാമീശ്വരൻ തന്മതം മിഥ്യയായി വന്നുകൂടായെന്നു നിർണയം എങ്കിലെന്തിനു പറയുന്നതെന്നൊരു ശങ്കയുണ്ടാകിലതിന്നു ചൊല്ലിയിടുവൻ സേവിപ്പവർക്ക് ഭയത്തെ കൊടുപ്പൊരു ദേവനവൻ കരുണാകരൻ കേവലൻ ഭക്തപ്രിയൻ പരമൻ പരമേശ്വരൻ മുക്തിയും ഭുക്തിയും മുക്തിയും നൽകും ജനാർദ്ദനൻ ആശ്രിത വത്സനാനംബുജലോചനാനീശ്വരാനിന്ദിരാവല്ലഭൻ കേശവൻ ഭക്തിയോടും നിന്ദിരുവടീതൻ പദം നിത്യമായി സേവിച്ചു കൊള്ളുക മടിയാതെ മൈഥിലി ദേവിയെ കൊണ്ട കൊടുത്തു തൽപാദാംബുജത്തിൽ നമസ്കരിച്ചിടുക കൈതൊഴുതാ സുരക്ഷിക്കെന്നു ചൊല്ലിയ ചെയ്തപരാധങ്ങളെല്ലാം ക്ഷമിച്ചവൻ തൽപദം നൽകിയിടുമേവനും നമ്മുടെ തമ്പുരാനോളം കൃപയില്ല മറ്റാർക്കും കാടകം ബുക്കം നേരത്തതീ ബാലകൻ താടകയെ കൊല ചെയ്താനൊരമ്പിനാൽ കൗശികൻ തന്നെ യാഗരക്ഷാർത്ഥമായി നാശം സുബാഹുമുഖ്യന്മാർക്ക് നൽകിനാൻ തൃക്കാലടി വെച്ചു കല്ലാമഹല്യയ്ക്കു ദുഷ്കൃതമെല്ലാം ഒടുക്കിയതോർക്ക നീ ത്രയംബകം വില്ലു ഖണ്ഡിച്ചു സീതയമ്മയ്യൽ മിഴിയാളയം കൊണ്ടുപോകുമ്പോൾ ഭാർഗമധ്യേ കുഠാരായുധനാകിയ ഭാർഗവൻ തന്നെ ജയിച്ചതും അത്ഭുതം പിന്നെ വിരാധനെ കൊന്നു കളഞ്ഞതും ജന്നാഖരാദികളെ കൊല ചെയ്തതും ഉന്നതനാകിയ ബാലിയെ കൊന്നതും മന്നവനാകിയ രാഘവനല്ലയോ അർണവം ചാടിക്കടന്നിവിടേക്ക് വന്നർണോജനേത്രയെ കണ്ടു പറഞ്ഞുടൻ വന്യയ്ക്കു ലങ്കാപുരത്തെ സമർപ്പിച്ചു സന്നദ്ധനായി പോയ മാരുതി ചെയ്തതും ഒന്നൊഴിയാതെ അറിഞ്ഞിരിക്കാത്തവ നന്നാഹന്ത തോന്നുന്നതിങ്ങനെ നന്നല്ല സജ്ജനത്തോടു വൈരം വൃതാതന്വങ്കി തന്നെ കൊടുക്ക മടിയാതെ നഷ്ടാമതികളായിടു മമാത്യന്മാർ ഇഷ്ടം പറഞ്ഞു കൊല്ലിക്കുമതോർക്ക നീ കാലപുരം ഗമിയാതിരിക്കേണ്ടുകിൽ കാലം വൈകാതെ കൊടുക്ക വൈദേഹിയെ ദുർബനാനായുള്ളവൻ പ്രബലൻ തന്നോടുൾപോവിൽ മത്സരം വെച്ചു തുടങ്ങിയാൽ പിൽപ്പാടു നാടും നഗരവും സേനയും ദുർപ്രാണനും നശിച്ചിടുമരക്ഷനായി ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിങ്കലില്ലെന്നു നിർണയം തന്നെ ദുർനയം കൊണ്ടോ വരുന്നതിനിന്നു നാളല്ല പോകെന്നു വേർപെട്ടു ചെന്നു സേവിക്കും പ്രബലനെ ബന്ധുക്കളന്നേരമോർത്താൽ ഫലമില്ല മന്നവ രാമാശരാമേറ്റു മൃത്യു വരുന്നേരം അമയാമുള്ളിൽ എനിക്കുണ്ടതു കൊണ്ടു നേരെ പറഞ്ഞു തരുന്നതു ഞാനിനി താരാർമകളെ കൊടുക്ക വൈകിടാതെ യുദ്ധമേറ്റുള്ള പടയും നശിച്ചുടാൻ അർത്ഥവുമെല്ലാം ഒടുങ്ങിയാൽ മാനസേ മാനിനിയെ കൊടുക്കാമെന്നു തോന്നിയാൽ സ്ഥാനവുമില്ല കൊടുപ്പതിനോർക്കനീ മുമ്പിലെയുള്ളിൽ വിചാരിച്ചു കൊള്ളണം വമ്പനോടേറ്റാൽ വരും
ഫലമേവനും ശ്രീരാമനോടു കലഹം തുടങ്ങിയാലാരും ശരണമില്ലെന്നതറിയണം. പങ്കജനേത്രനെ സേവിച്ചു വാഴുന്നു ശങ്കരനാദികളെന്നതുമോർക്ക നീ. രാക്ഷസ രാജ ജയിക്ക ജയിക്ക നീ, സാക്ഷാൽ മഹേശ്വരനോടു പിണങ്ങൊല. കൊണ്ട നേർവർണ്ണനു ജാനകി ദേവിയെ കൊണ്ടക്കൊടുത്തു സുഖിച്ചു വസിക്ക നീ. സംശയമെന്നിയെ നൽകുക ദേവിയെ, വംശം മുടിച്ചു കളയായിക വേണമേ. യുദ്ധം വിഭീഷണൻ പിന്നെയും പിന്നെയും വധ്യമായുള്ളതു ചൊന്നതു കേട്ടൊരു നക്തഞ്ചരാധിപനായ ദശാസ്യനും ക്രുദ്ധനായ സോദരനോടു ചൊല്ലിയിടിനാൻ. ശത്രുക്കളല്ല ശത്രുക്കളാകുന്നത് മിത്രഭാവത്തോടരികെ മരുവിന. ശത്രുക്കളാകുന്ന ദേവനും മൃത്യു വരുത്തുമവരെന്നു നിർണയം. ഇത്തരമെന്നോടു ചൊല്ലുകീലാശു നീ വധ്യനാമെന്നാലതീനില്ല സംശയം. രാത്രിഞ്ചരാധിപനിത്തരം ചൊന്നള ഓർത്താൽ വിഭീഷണൻ ഭാഗവതോത്തമൻ. മൃത്യോവശഗതനായ പുരുഷന് സിദ്ധൌഷധങ്ങളുമേൽക്കയില്ലേതുമേ. പോരുമിവനോടിനി ഞാൻ പറഞ്ഞതു പൗരുഷം കൊണ്ടു നീക്കാമോ വിധിമതം. ശ്രീരാമദേവപാദാംബോജമെന്നി മറ്റാരും ശരണമെനിക്കില്ല കേവലം. ചെന്നു തൃക്കാൽക്കൽ വീണന്തികെ സന്തതം നിന്നു സേവിച്ചു കൊൾവൻ ജന്മമുള്ള നാൾ. സത്വരം നാലമാത്യന്മാരുമായവ നിത്തം നിരൂപിച്ചുറച്ചു പുറപ്പെട്ടു. ധാരധനാലയമിത്രഭൃത്യൗകവും ദുഃഖദൂരെ പരിത്യജ്യ രാമപാദം ഭുജം. മാനസത്തിങ്കലുറപ്പിച്ചു തുഷ്ടനായി വീണോ വണങ്ങിനാൻ അഗ്രജന്തൻ പദം. കോപിച്ചു രാവണൻ ചൊല്ലിനാനന്നേരമാപത്തനേക്കോ വരുത്തുന്നതും ഭവാൻ. രാമനെ ചെന്നു സേവിച്ചു കൊണ്ടാലുമോ രാമയാമിങ്ങതീനില്ലെന്നു നിർണയം. പോകാകിലോ മമ ചന്ദ്രഹാസത്തിനിന്നേകാന്ത ഭോജനമായി വരും നീയിടോ എന്നതു കേട്ടോ വിഭീഷണൻ ചൊല്ലിനാൻ. എന്നുടേ താതനോ തുല്യനല്ലോ ഭവാൻ. താവകമായ നിയോഗമനുഷ്ഠിപ്പനാവതെല്ലാം അതു സൗഖ്യമല്ലോ മമ. സങ്കടം ഞാൻ മൂലമുണ്ടാകരുതേതുമെങ്കിലോ ഞാനിതാ വേഗേന പോകുന്നു. പുത്രമിത്രാർത്ഥ കളത്രാദികളോടുമത്ര സുഖിച്ചോ സുചീരം വസിക്കനീ. മൂലവിനാശം നിനക്കു വരുത്തുവാൻ കാലൻ ദശരഥ മന്ദിരേ രാമനായി ജാതനായാൻ ജനകാലയെ കാലിയും സീതാവിധാനേന ജാതയായിടിനാൾ. ഭൂമിഭാരം കളഞ്ഞിടുവാനായി മുതിർന്ന മോദമോടിങ്ങു വന്നാരിരുവരും. എങ്ങനെ പിന്നെ ഞാൻ ചൊന്നാഹിതോക്തികളങ്ങു ഭവാനുള്ളിലേൽക്കുന്നതു പ്രഭോ. രാവണൻ തന്നെ വധിപ്പാനവനിയിൽ ദേവൻ വിധാതാവേക്ഷിച്ച കാരണം. വന്നോ പിറന്നിതോ രാമനായി നിർണയം. പിന്നെ അതിനന്യഥാത്വം ഭവിക്കുമോ. ആശരവംശവിനാശം വരും മുമ്പേ ദാശരഥിയെ ശരണം ഗതോസ്മി ഞാൻ. വിഭീഷണ ശരണാഗതി. രാവണൻ തന്നിയോഗേന വിഭീഷണൻ ദേവദേവേശ പാദാബ്ജസേവാർത്ഥമായി ശോകം വിനാ നാലമാത്യരുമായുടനാകാശമാർഗേ ഗമിച്ചാനതിദ്രുതം. ശ്രീരാമദേവനിരുന്നരുളുന്നതിന്നേരെ മുകളിൽ നിന്നുച്ചൈസ്തരമവൻ വ്യക്തവർണ്ണേന ചൊല്ലിടിനാനത്രയും ഭക്തി വിനയ വിശുദ്ധമതിസ്ഫുടം. രാമ രമാ രമണ ത്രിലോകീപദേ സ്വാമിൻ ജയ ജയ നാഥ ജയ ജയ. രാജീവനേത്ര മുകുന്ദ ജയ ജയ രാജശിഖാമണേ സീതാപദേ ജയ. രാവണൻ തന്നുടെ സോദരൻ ഞാൻ തവ സേവാർത്ഥമായി വിട കൊണ്ടെൻ ദയാനിധേ. ആമ്നായമൂർത്തേ രഘുപദേ ശ്രീപദേ നാംനാ വിഭീഷണൻ ത്വൽഭക്ത സേവകൻ. ദേവിയെ കെട്ടതനുചിതം നീ എന്നു രാവണനോടു ഞാൻ നല്ലതു ചൊല്ലിനേൻ. ദേവിയെ ശ്രീരാമനായി കൊണ്ടു നൽകുകെന്നാവോളമേറ്റം പറഞ്ഞൻ പലതരം. വിജ്ഞാനമാർഗമെല്ലാം ഉപദേശിച്ചതജ്ഞാനിയാകയാലേറ്റതില്ലേതുമേ. പഥ്യമായുള്ളതു ചൊല്ലിയാതേറ്റമാപഥ്യമായി വന്നീതവന്നു വിധിവശാൽ.
വാളുമായെന്നെ വധിപ്പാനടുത്തിതു കാളഭുജംഗ വേഗേന ലങ്കേശ്വരൻ മൃത്യോഭയത്താലടിയനും എത്രയും ചിത്താകുലതയ പാഞ്ഞു പാഞ്ഞിങ്ങിഹ നാലമാത്യന്മാരുമായി വിട കൊണ്ടേനൊരാലംബനം മറ്റെനിക്കില്ല ദൈവമേ ജന്മമരണ മോക്ഷാർത്ഥം ഭവചരണം ഭുജം മേ ശരണം കരുണം ബുധേ യുദ്ധം വിഭീഷണ വാക്യങ്ങൾ കേട്ടള ഉത്ഥായ സുഗ്രീവനും പറഞ്ഞിടിനാൻ വിശ്വേശരാക്ഷസന്മായാവിയത്രയും വിശ്വാസയോഗ്യനല്ലെന്നതോ നിർണയം പിന്നെ വിശേഷിച്ചു രാവണ രാക്ഷസൻ തന്നെ സോദരൻ വിക്രമമുള്ളവൻ ആയുധപാടിയായി വന്നാനമാത്യരും മായാവിശാരദന്മാരെന്നു നിർണയം ഛിദ്രം കുറഞ്ഞൊന്നു കൺകിലും നമ്മുടെ നിദ്രയിലെങ്കിലും നിഗ്രഹിച്ചിടുമേ ചിന്തിച്ചുടൻ നിയോഗിക്ക കവികളെ ഹന്തവ്യനിന്നിവാനില്ലൊരു സംശയം ശത്രുപക്ഷത്തിങ്കലുള്ള ജനങ്ങളെ മിത്രമെന്നോർത്തുടൻ വിശ്വസിച്ചിടുന്ന ഉത്തമമാകുന്നതെന്നോർക്കണ എന്നതോർക്കണമേ ചിന്തിച്ചു കണ്ടിന് നിന്തിരുവുള്ളത്തിലെന്തൊന്ന ഭീമതാമെന്നരുൾ ചെയ്യണം മറ്റുള്ള വാനര വീരരും ചിന്തിച്ചു കുറ്റം വരായ്വാൻ പറഞ്ഞാൻ പലതരം അന്നേരമുത്തായ വന്ദിച്ചു മാരുതി ചൊന്നാൻ വിഭീഷണാൻ ഉത്തമാനെത്രയും വന്നു ശരണം ഗമിച്ചവൻ തന്നെ നാം നന്നോ രക്ഷിക്കുന്നതെന്നുടെ മതം നക്തഞ്ചരാന്വയത്തിങ്കൽ ജനിച്ചവൻ ശത്രുക്കളെ വരുമെന്നു വന്നിടുമോ നല്ലവരുണ്ടാമവരിലുമെന്നുള്ളതെല്ലാവരും നിരോധിച്ചു കൊള്ളേണമേ ജാതിനാമാദികൾക്കല്ല ഗുണഗണഭേദമെന്നത്രേ ബുധന്മാരുടെ മതം ശാശ്വതമായുള്ള ധർമ്മം നൃപതികൾക്കാശ്രിത രക്ഷണമെന്നു ശാസ്ത്രോക്തിയും യുദ്ധം പലരും പലവിധം ചൊന്നവാദിത്തെ ധരിച്ചരുൾ ചെയ്ത രഘുപതി മാരുതി ചൊന്നതുപവന ഉപപന്നമെത്രയും വീരാവിഭാകര പുത്രാവരികളോ ഞാൻ പറയുന്നതു കേൾപ്പിനെല്ലാവരും ജാമ്പവദാതിനിധിജ്ഞവരന്മാരെ ഉർവീശനായാലവനാശ്രിതന്മാരെ സർവേശ അശ്വഭാജാനവി രക്ഷിയാലാഞ്ഞവൻ ബ്രഹ്മഹ കേവലം രക്ഷിതാവശ്വമേധം ചെയ്ത പുണ്യവാൻ എന്നു ചൊല്ലുന്നിതോ വേദശാസ്ത്രങ്ങളിൽ പുണ്യപാപങ്ങൾ അറിയരുതേതുമേ മുന്നമൊരു കബോധം നിജപേടയോരൊന്നിച്ചൊരു വനം തന്നെ മേ വേടിനാൻ ഉന്നതമായൊരു പാദപാഗ്രേ തഥാ ചൊന്നൊരു കാട്ടാളനെയ്തു കൊന്നിടിനാൻ തന്നെ പക്ഷിണിയെ സുരദന്തരെ വന്നൊരു ദുഃഖം പറഞ്ഞു കരഞ്ഞവൻ തന്നെ മറന്നിരുന്നേടും ദശാന്തരെ വന്നിതു കാറ്റും മഴയും ദിനേശനും ചെന്നു ചരമാബ്ദി തന്നിൽ മറഞ്ഞിതോ ഖിന്നനായി വന്നു വിശന്നു കിരാതനും താനിരിക്കുന്ന വൃക്ഷത്തിൽ മുരടതിൽ ദീനതയോടു നിൽക്കുന്ന കാട്ടാളനെ കണ്ടു കരുണ കലർന്നു കബോധവും കൊണ്ടുവന്നാശു കൊടുത്തിതോ വന്യം തന്നെ കയ്യിലിരുന്ന കബോധിയെ വന്യയിലിട്ടു ചുട്ടാശു തിന്നിടിനാൻ എന്നതുകൊണ്ടു വിശപ്പടങ്ങിയിടാഞ്ഞു പിന്നെയും പീഡിച്ചിരിക്കും കിരാതന് തന്നെ ദേഹവും നൽകിനാനമ്പോട് വന്യയിൽ വീണു കിരാതാശനാർത്ഥമായി അത്ര പോലും വേണമാശ്രിത രക്ഷണം മർത്യനെന്നാലോ പറയേണ്ടതില്ലല്ലോ എന്നെ ശരണമെന്നോർത്തിങ്ങു വന്നവാനെന്നോമ ഭയം കൊടുക്കുമതേയുള്ളൂ പിന്നെ വിശേഷിച്ചുമൊന്നു കേട്ടിടുവേനെന്നെ ചതിപ്പതിനാരുമില്ലെന്നുമേ ലോകപാലന്മാരെയും മറ്റും കാണായ ലോകങ്ങളെല്ലാം നിമേഷമാത്രം കൊണ്ട് സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചിടുവാനൊട്ടുമേ ദണ്ഡാമെനിക്കില്ല നിശ്ചയം പിന്നെ ഞാൻ ആരെ ഭയപ്പെടുന്നു മുതാ വന്നിടുവാൻ ചെല്ലവാനെ മടിയാതെ വ്യഗ്രിയായി ഗേതോമിതോ ചൊല്ലി മാനസേ സുഗ്രീവ നീ ചെന്നവാനെ വരുത്തുക എന്നെ ശരണം ഗമിക്കുന്നവർക്കു ഞാൻ എന്നോമ ഭയം കൊടുക്കും അതിദ്രുതം പിന്നെയവർക്കൊരു സംസാര ദുഃഖവും വന്നുകൂടാ നൂനമെന്നും അറിയുക നീ ശ്രീരാമവാക്യാമൃതം കേട്ടു വാനര വീരൻ വിഭീഷണൻ
തന്നെ വരുത്തിനാൻ. ശ്രീരാമപാദാന്തികെ വീണു സാഷ്ടാംഗമാരൂഢമോദം നമസ്കരിച്ചിടിനാൻ. രാമം വിശാലാക്ഷമിന്ദേ വരദള ശ്യാമളം കോമളം ബാണധനുർധരം സോമബിംബാഭപ്രസന്നമുഖംബുജം കാമദം കാമോപവം കമലാവരം കാന്തം കരുണാകരം കമാലക്ഷണം ശാന്തം ശരണ്യം വരണ്യം വരപ്രദം ലക്ഷ്മണ സംയുതം സുഗ്രീവമാരുതി മുഖ്യ കവി കുലസേവിതം രാഘവം കണ്ടു ഗോപേത്തൊഴുതേറ്റം വിനീതനായുണ്ടായ സന്തോഷമോടും വിഭീഷണൻ ഭക്തപ്രിയനായ ലോകൈകനാഥനെ ഭക്തി പരവശനായി സ്തുതിച്ചിടിനാൻ. വിഭീഷണസ്തുതി. ശ്രീരാമ സീതാ മനോഹര രാഘവ ശ്രീരാമ രാജേന്ദ്ര രാജീവലോചന ശ്രീരാമ രാക്ഷസ വംശ വിനാശന ശ്രീരാമ പാദാംബുജം നമസ്തേ സദാ ചണ്ഡാംശുഗോത്രോദ്ഭവായ നമോ നമ ചണ്ഡകോദണ്ഡധരായ നമോ നമ പണ്ഡിതാഹുൽ പുണ്ടരീക ചണ്ഡാംശവേ ഖണ്ഡ പരശുപ്രിയായ നമോ നമ രാമായ സുഗ്രീവമിത്രായ കാന്തായ രാമായ നിത്യമനന്തായ ശാന്തായ രാമായ വേദാന്തവേദ്യായ ലോകാഭിരാമായ രാമഭദ്രായ നമോ നമ വിശ്വോദ്ഭവസ്ഥിതി സംഹാര ഹേതവേ വിശ്വായ വിശ്വരൂപായ നമോ നമ നിത്യമനാദി ഗൃഹസ്ഥായ തേ നമോ നിത്യായ സത്യായ ശുദ്ധായ തേ നമ ഭക്തപ്രിയായ ഭഗവതേ രാമായ മുക്തിപ്രദായ മുകുന്ദായ തേ നമ വിശ്വേശനാം നിന്ദിരൂപടീതാനല്ലോ വിശ്വോദ്ഭവസ്ഥിതി സംഹാര കാരണം സന്തതം ജംഗമാ ഭൂതങ്ങൾ അന്തർബഹിർപ്രാപ്തനാകുന്നതും ഭവാൻ നിന്മാമയയാ മൂടിക്കിടക്കുമാ നിർമ്മലയം പരബ്രഹ്മമജ്ഞാനിനാം തന്മൂലമായുള്ള പുണ്യപാപങ്ങളാൽ ജന്മഭരണങ്ങളുണ്ടായി വരുന്നതും അത്ര നാളേക്കും ജഗത്തൊക്കവേ ബലാസത്യമായി തോന്നും അതിനില്ല സംശയം. എത്ര നാളേക്കറിയാതെ ഇരിക്കുന്നിതദ്വയമാം പരബ്രഹ്മം സനാതനം പുത്രധാരാദി വിഷയങ്ങളിലതി ശക്തി കലർന്നു രമിക്കുന്നിതന്വഹം ആത്മാവിനെ അറിയായികയാ നിർണയമാത്മനി കാണേണമാത്മാനമാത്മന ദുഃഖപ്രദം വിഷയേന്ദ്രിയ സംയോഗമൊക്കെയോ മോർത്താലൊടുക്കമനാത്മനാം ആദികാലേ സുഖമെന്നു തോന്നിക്കുമാതേതും വിവേകമില്ലാതെ വർമാനസേ ഇന്ദ്രാഗ്നിധർമ്മ രക്ഷോ വരുണാനില ചന്ദ്രരുദ്രാജാഹി പാതികളൊക്കെയും ചിന്തയ്ക്കിലോ നിന്ദിരോ വടേ നിർണയോ മന്ദവും ആദിയുമില്ലാത്ത ദൈവമേ കാലസ്വരൂപനായിടുന്നതും ഭവൻ തൂലങ്ങളിൽ വെച്ചതിസ്തൂലനും ഭവാൻ നൂനമനൂവിങ്കൽ നിന്നണിയാൻ ഭവാൻ മാനമില്ലാതെ മഹത്തത്വവും ഭവാൻ സർവലോകാനം പിതാവായതും ഭവാൻ സർവലോകേശ മാതാവായതും ഭവാൻ സർവദാ സർവധാതാവായതും ഭവാൻ ദർവീകരേന്ദ്ര ചയനാദയാനിധേ ആദ്യമധ്യാന്ത വിഹീനൻ പരിപൂർണനാധാരഭൂതൻ പ്രപഞ്ചത്തിനീശ്വരൻ അച്യുതനവ്യയനവ്യക്തനദ്വയൻ സച്ചിൽ പുരുഷൻ പുരുഷോത്തമൻ വരൻ നിശ്ചലൻ നിർമ്മമൻ നിഷ്കളൻ നിർഗുണൻ നിശ്ചയിച്ചാക്കോ മറിഞ്ഞു കോടാതവൻ നിർവികാരൻ നിരാകാരൻ നിരീശ്വരൻ നിർവികൽപ്പൻ നിരൂപാശ്രയൻ ശാശ്വതൻ ഷഡ്ഭാവഹീനൻ പ്രകൃതിപരൻ പുമാൻ സദ്ഭാവയുക്തൻ സനാതനൻ സർവകൻ മായാ മനുഷ്യൻ മനോഹരൻ മാധവൻ മായാവിഹീനൻ മധുകൈഢബാന്ധകൻ ജ്ഞാനിക തൽപാദ ഭക്തിനിശ്രേണിയെ സാനന്ദമാശു സംപ്രാപ്യ രഘൂപദേ ജ്ഞാനയോഗാഖ്യ സൗഖ്യം കരേറിടുവാൻ മാനസേ കാമിച്ചു വന്നേൻ ജഗൽപദേ സീതാപദേ രാമകാരുണികോത്തമായ ദുധാനന്ദക രാവണാരേ ഹരേ പാദാംബുജം നമസ്തേ ഭവസാഗരാഭിധനാമെന്നെ രക്ഷിച്ചുകൊള്ളേണമേ ഭക്തി പരവശനായി സ്തുതിച്ചിടിന ഭക്തനെ കണ്ടു തെളിഞ്ഞു രഘുത്തമൻ ഭക്തപ്രിയൻ പരമാനന്ദം ഉൾക്കൊണ്ടു മുക്തസ്മിത പൂർവമേവ മരുൾ ചെയ്തു ഇഷ്ടമായുള്ള വരത്തെ വരിക്ക
സന്തുഷ്ടനാം ഞാൻ വരദാനേക തൽപരൻ. ഒട്ടുമേതാപാമൊരുത്തനെന്നെ കൊണ്ടു കിട്ടിയാൽ പിന്നെയുണ്ടാകയില്ലോർക്ക നീ. രാമവാക്യാമൃതം കേട്ടോ വിഭീഷണാനാമോദമുൾക്കൊണ്ടുണർത്തിച്ചരുളിനാൻ. ധന്യനായേൻ കൃതകൃത്യനായേനഹം ധന്യാകൃതേ കൃതകാമനായേനഹം. അവലോകനം കൊണ്ടു ഞാനിപ്പോൾ വിമുക്തനായേനില്ല സംശയം. മത്സമാനായൊരു ധന്യനില്ലോയിൽ മത്സമാനായൊരു ശുദ്ധനുമില്ലഹോ. മത്സമാനായി മറ്റൊരു രൂപനുമില്ലിഹ യത്വൽസ്വരൂപം മമ കാണായ കാരണായി. കർമ്മബന്ധങ്ങൾ നശിപ്പതിനായി നിർമ്മലമം ഭവജ്ഞാനവും ഭക്തിയും സ്വധ്യാന സൂക്ഷ്മവും ദേഹി മേ രാഘവ. ചിത്തേ വിഷയ സുഖാശയില്ലേതുമേ ത്വൽപാദ പങ്കജ ഭക്തിരേ വാസ്തുമേ. നിത്യമിളക്കമൊഴിഞ്ഞു കൃപാനിധേ യുക്തമാകർണ്യ സംപ്രീതനം രാഘവൻ. നക്തഞ്ചരാധിബന്ധനോടരുൾ ചെയ്തു. നിത്യം വിഷയ വിരക്തരായി ശാന്തരായി ഭക്തി വളർന്നതി ശുദ്ധമതികളായി ജ്ഞാനികളായുള്ള യോഗികൾ മാനസേ ജ്ഞാനിരിപ്പൂമമാസിതയുമായിരുക. ആകയാൽ എന്നെയും ധ്യാനിച്ചു സന്തതം വാഴ്ക നീ എന്നാൽ നിനക്കു മോക്ഷം വരും. അത്രയുമല്ല നിന്നാൽ കൃതമായൊരു ഭക്തി കരസ്തോത്രം അത്യന്ത ശുദ്ധമായി നിത്യവും ചൊൽകയും കേൾക്കയും ചെയ്കിലും മുക്തി വരുവതിനില്ലൊരു സംശയം. യുദ്ധമരുൾ ചെയ്ത ലക്ഷ്മണൻ തന്നോടു ഭക്തപ്രിയനരുൾ ചെയ്തിരു സാദരം. വിഭീഷണാഭിഷേകം. എന്നെ കനിവോടു കണ്ടതിൻ്റെ ഫലം ഇന്നു തന്നെ വരുത്തേണമതിന്നു നീ. ലങ്കാധിപനിവാൻ എന്നഭിഷേകവും ശങ്കാവിഹീനമൻപോടു ചെയ്തിടുക. സാഗരവാരിയം കൊണ്ടുവന്നിടുക ശാഖാമൃഗാധിപന്മാരുമായി സത്വരം. അർക്കചന്ദ്രന്മാരും ആകാശഭൂമിയും മൽക്കഥയും ജഗത്തിങ്കലുള്ളന്നിവൻ. വാഴ്ക ലങ്കാരാജ്യമേവം മമാജ്ഞയ ഭാഗവതോത്തമാനായ വിഭീഷണൻ. പങ്കജനേത്രവാക്യം കേട്ടു ലക്ഷ്മണൻ ലങ്കാപുരാധിപാത്യാർത്ഥമഭിഷേകമൻപോടു വാദ്യഘോഷേണ ചെയ്തിടിനാൻ. വമ്പരം വാനരാധീശ്വരന്മാരുമായി സാധുവാദേന മുഴങ്ങി ജഗത്രയം. സാധുജനങ്ങളും പ്രീതി പൂണ്ടിടിനാർ ആതിഥേയോത്തമന്മാർ. പുഷ്പവൃഷ്ടിയോ മാധിവേറിട്ടു ചെയ്തിടിനാനാദരാൽ. അപ്സര സ്ത്രീകളും നൃത്തഗീതങ്ങളോട പുരുഷോത്തമനെ ഭജിച്ചിടിനാർ. ഗന്ധർവ കിന്നര കിംപുരുഷന്മാരും അന്തർമുദാ സിദ്ധ വിദ്യാധരാദിയും. ശ്രീരാമചന്ദ്രനെ വാഴ്ത്തി സ്തുതിച്ചിടു ഭേരീനിനാദം മുഴക്കിനാരുംബരും. പുണ്യജനേശ്വരനായ വിഭീഷണൻ തന്നെ പുണർന്നു സുഗ്രീവനും ചൊല്ലിനാൻ. പാരേഴു രണ്ടിനും നാഥനായി വാഴുമീ ശ്രീരാമകിങ്കരന്മാരിൽ മുമ്പൻ ഭവാൻ. രാവണ നിഗ്രഹത്തിനോ സഹായവുമാവോളമാശു ചെയ്യണം ഭവാനിനെ. കേവലം ഞങ്ങളും മുന്നടക്കുന്നുണ്ട് സേവയാ സിദ്ധിക്കുമേറ്റ അനുഗ്രഹം. സുഗ്രീവവാക്യമാകർണ്യ വിഭീഷണാനഗ്രേ ചിരിച്ചവനോടു ചൊല്ലിടിനാൻ. സാക്ഷാൽ ജഗന്മയനാമഖിലേശ്വരൻ സാക്ഷിഭൂതൻ സകലത്തിനുമാകയാൽ. എന്തു സഹായേന കാര്യമവിടേക്കു ബന്ധുശത്രുക്കൾ എന്നുള്ളതുമില്ലകൾ. ഗൂഢസ്ഥനാനന്ദപൂർണനേകാത്മകൻ കൂടസ്ഥനാശ്രയം മറ്റാരുമില്ലടോ. മൂഢത്വമത്രേ നമുക്കു തോന്നുന്നത്. ഗൂഢത്രിഗുണഭാവേന മായാബലാൽ തദ്ദേശ തദ്വശന്മാരൊക്കെ നാം എന്നറിവുകൊണ്ടദ്വയഭാവേന സേവിച്ചുകൊള്ളുക നാം. നക്തഞ്ചര പ്രവരോക്തികൾ കേട്ടതു ഭക്തനം ഭാനുജനം തെളിഞ്ഞിടിനാൻ. രക്ഷോവരനായ രാവണൻ ചൊൽകയാൽ തൽക്ഷണേ വന്നു ശുഗനാം നിശാചരൻ. പുഷ്കരെ നിന്നു വിളിച്ചു ചൊല്ലിടിനാൻ മർക്കടരാജനാം സുഗ്രീവനോടിതം. രാക്ഷസാധീശ്വരൻ വാക്കുകൾ കേൾക്കമേ ഭാസ്കര സൂനോ പരാക്രമവാരിതേ. ഭാനുതനയനം ഭാഗതയംബുധേ വാനര രാജ മഹാകുല സംഭവ.
ആതിരേന്ദ്ര സുതാനുജനാകയാൽ ഭ്രാതൃ സമാനൻ ഭവാൻ മമ നിർണയം. നിന്നോട് വൈരം എനിക്കേതുമില്ല, മറ്റെന്നാൽ വിരോധം നിനക്കുമില്ലേതുമേ. രാജകുമാരനം രാമഭാര്യമഹം വ്യാജേന കൊണ്ടുപോന്നേനതിലുണ്ട്. മർക്കടാസേനയോടോ മതി വിദ്രുതം കിഷ്കിന്ധയാം നഗരിക്കു പൊയ്ക്കൊള്ളുക നീ. ദേവാദികളാലും അപ്രാപ്യമായൊന്നു കേവലമെന്നുടെ ലങ്കാപുരമെടോ. അല്പസാരന്മാർ മനുഷ്യരും എത്രയും ദുർബലന്മാരായ വാനരായൂഢവും. എന്തോന്നു എന്നോടിവിടെ വന്നന്ധകാരം നിനച്ചേടൈക നീ വ്യഥ. ഇത്തം ശുഭോക്തികൾ കേട്ടു കവികുലം ബുദ്ധായ ചാടിപ്പിടിച്ചാരതിദ്രുതം. മുഷ്ടിപ്രഹാരങ്ങളേറ്റു സുഖനദി ക്ലിഷ്ടനായേറ്റം കരഞ്ഞു തുടങ്ങിനാൻ. രാമ രാമ പ്രഭോ കാരുണ്യവാരിതേ, രാമനാഥ പരിത്രായി രഘുപതേ. ദൂതരെ കൊല്ലുമാറില്ല പണ്ടാരുമേ, നാഥധർമ്മത്തെ രക്ഷിച്ചു കൊള്ളേണമേ. വാനരന്മാരെ നിവാരണം ചെയ്താശു മാനവ വീര ഹദോഹം പ്രവാഹിമാൻ. യുദ്ധം ശുഖ പരിദേവനം കേട്ടൊരു ഭക്തപ്രിയൻ ഭരതൻ പുരുഷോത്തമൻ. വാനരന്മാരെ വിലക്കിനാനന്നേരം ആനന്ദം ഉൾക്കൊണ്ടുയർന്നു സുഗന്ധത. ചൊല്ലിനാൻ സുഗ്രീവനോടു ഞാൻ എന്തൊന്നു ചൊല്ലേണ്ടതങ്ങു ദശഗ്രീവനോടത് ചൊല്ലിയിടുകെന്നതു കേട്ടു സുഗ്രീവനും. ചൊല്ലിയിടിനാശു ശുഗനോടു സത്വരം. ചൊല്ലുള്ള ബാലിയെ പോലെ ഭവാനയും കൊല്ലണമാശു സുപുത്ര ബലാന്വിതം. ശ്രീരാമ പത്നിയെ കട്ടുകൊണ്ടിടിന ചോരനെയും കൊന്നു ജാനകി തന്നെയും. കൊണ്ടുപോകേണമെനിക്കു കിഷ്കിന്ധയ്ക്കു രണ്ടില്ലതീനെന്നു ചെന്നു ചൊല്ലിയിടുമീ. അർക്കാത്മജോക്തികൾ കേട്ടു തെളിഞ്ഞളവർക്കന്നയോദ്ഭവൻ താനും അരുൾ ചെയ്തു. വാനരന്മാരെ ശുഗനെ ബന്ധിച്ചു കൊണ്ടൂനമൊഴിഞ്ഞിങ്ങു കാത്തുകൊണ്ടിടുവിൻ. ഞാനൊരാ ചെയ്തേ അയക്കാവിതെന്നത് ആനന്ദമോടരുൾ ചെയ്തു രഘുവരൻ. വാനരന്മാരും പിടിച്ചു കെട്ടിക്കൊണ്ടു ദീനത കൈവിട്ടു കാത്തുകൊണ്ടിടിനാൻ. ശാർദൂല വിക്രമം പൂണ്ട കവിദ്വയം ശാർദൂലനായ നിശാചരൻ വന്നു കണ്ടാർത്ഥനായ രാവണനോടു ചൊല്ലിടിനാൻ. വാർത്തകളുള്ള വണ്ണമതു കേട്ടോരു രാത്രിഞ്ചരേശ്വരനാകിയ രാവണൻ ആർത്തി കൊണ്ടേറ്റം ദീർഘചിന്താന്വിതം. ചിത്തഖേദത്തോടു ദീർഘമായേറ്റവും വ്യർത്ഥുപായങ്ങൾ കാണാനിരുന്നിടിനാൻ. തൽക്കാലമർക്കുലോദ്ഭവൻ രാഘവൻ അർക്കാത്മജാതി കവീവരന്മാരോടും രക്ഷോവരനം വിഭീഷണൻ തന്നോടും ലക്ഷ്മണനോടും വിചാരം തുടങ്ങിനാൻ. എന്തുപായം സമുദ്രം കടപ്പാനെന്നു ചിന്തിച്ചു കൽപ്പിക്ക നിങ്ങളെല്ലാരുമായി എന്നരുൾ ചെയ്തതു കേട്ടവരെ വരുമൊന്നിച്ചു കൂടി നിരൂപിച്ചു ചൊല്ലുനാൻ. ദേവപ്രവരനായോരോ വരുണനെ സേവിക്ക വേണമെന്ന് എന്നാൽ വഴിയും തരും എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ. നന്നതു തോന്നിയതങ്ങനെ തന്നെ എന്നർണവാതീരെ കിഴക്കു നോക്കി തൊഴുതർണവാലോചനാനാകിയ രാഘവൻ. ദർഭാവിരിച്ചോ നമസ്കരിച്ചിടിനാൻ. അത്ഭുത വിക്രമൻ ഭക്തി പൂണ്ടെത്രയും മൂന്നഹോരാത്രമുപാസിച്ചതങ്ങനെ മൂന്നു ലോകത്തിനും നാഥനാമീശ്വരൻ. ഏതുമിളകില വാരിധിയുമതി ക്രോധേന രക്താന്തനേത്രനം നാഥനും കൊണ്ടുവാ ചാപബാണങ്ങൾ നീ ലക്ഷ്മണ. കണ്ടുകൊണ്ടാലും മമാശര വിക്രമം ഇല്ല ഇന്നോ പെരുവഴി മേളുന്നതില്ലെങ്കിൽ അർണവം ഭസ്മമാക്കി ചമച്ചിടുവൻ. മുന്നം മതീയ പൂർവന്മാർ വളർത്തതും ഇന്നു ഞാനല്ലാതെയാക്കുവൻ നിർണയം. നാസാഗരമെന്നുള്ള പേരും മറന്നുള്ളിലാകുലമെന്നിയെ വാഴുകിലെന്നുമേ നഷ്ടമാക്കിയിടുവൻ വെള്ളം കവികുലം. പുഷ്ടമോദം പാദചാരേണ പോകണം എന്നരുൾ ചെയ്തു വില്ലും കുഴിയെ കുലചർണവത്തോടരുൾ ചെയ്തിതോ രഘുവരൻ. സർവഭൂതങ്ങളും കണ്ടുകൊള്ളേണമൻ ദുർവാരമായ ശ്രീമുഖ വിക്രമം.
ഭസ്മമാക്കിയിടുവൻ വാരാനിധിയജൻ വിസ്മയാമെല്ലാവരും കണ്ടു നിൽക്കണം. യുദ്ധം രഘുവരൻ വാക്കുകേട്ട നേരം പൃഥ്വിരുഹങ്ങളും കാനനജാലവും പൃഥ്വിയും കൂടെ വിറച്ചു ചമഞ്ഞിതോ മിത്രനും അങ്ങേ നിറഞ്ഞു തിമിരവും അബ്ധിയും ശോഭിച്ച മട്ടിൽ കവിഞ്ഞു വന്നുത്തുംഗമായ തരംഗാവലിയൊടും ത്രസ്തങ്ങളായി പരിതപ്തങ്ങളായി വന്നിതത്യുഗ്രനക്രാതിമേഷ തിമിച്ഛാദ്യങ്ങളും അപ്പോൾ ഭയപ്പെട്ടു ദിവ്യരൂപത്തോടു അപ്പതി ദിവ്യാഭരണ സമ്പന്നനായി പത്തുദിക്കും നിറഞ്ഞൊരു കാന്ത്യാംഗിജഹസ്തങ്ങളിൽ പരിഗ്രഹ്യ രത്നങ്ങളും വിത്രസ്തനായി രാമപാദാന്തിയെ വെച്ചു സത്രപം ദണ്ഡ നമസ്കാരവും ചെയ്തു. രക്താന്തലോചനാകിയ രാമനെ ഭക്ത്യാ വണങ്ങി സ്തുതിച്ചാൻ പലതരം. ത്രാഹിമാം ത്രാഹിമാം ത്രൈലോക്യപാലക ത്രാഹിമാം ത്രാഹിമാം വിഷ്ണോ ജഗൽപദേ ത്രാഹിമാം ത്രാഹിമാം പൗലസ്ത്യനാശന ത്രാഹിമാം ത്രാഹിമാം രമാപദേ. ആദികാലേ തവമായ ഗുണവശാൽ ഭൂതങ്ങളെ ഭവൻ സൃഷ്ടിച്ചതു നേരം സ്ഥൂലങ്ങളായുള്ള പഞ്ചഭൂതങ്ങളെ കാലസ്വരൂപനാകും നിന്തിരൂപടി സൃഷ്ടിച്ചതേറ്റം ജഡസ്വഭാവങ്ങളായി കഷ്ടമതാർക്കു നീക്കാവൂ തവ മതം. പിന്നെ വിശേഷിച്ചതിലും ജഡത്വമായി തന്നെ ഭവൻ പുനരെന്നെ നിർമ്മിച്ചതും മുന്നേ ഭവൻ നിയോഗ സ്വഭാവത്തെ ഇന്നന്യഥാ കർത്തുമാരുള്ളതോ ശക്തരായി താമസോത്ഭൂതങ്ങളായുള്ള ഭൂതങ്ങൾ താമസാശീലമായി തന്നെ വരൂപ്പോ. താമസമല്ലോ ജഡത്വമാകുന്നതും കാമലോഭാദികളും താമസ ഗുണം. മായാരഹിതനായി നിർഗുണനായ നീ മായാഗുണങ്ങളെ അംഗീകരിച്ചപ്പോൾ വൈരാജനാമവാനായി ചമഞ്ഞു ഭവാൻ കാരണപുരുഷനായി ഗുണാത്മാവുമായി. അപ്പോൾ വിരാട്ടിങ്കൽ നിന്നു ഗുണങ്ങളാൽ ഉൽപ്പന്നരായിരോ ദേവാദികൾ തഥാ. തത്ര സത്വത്തിങ്കൽ നിന്നല്ലോ ദേവകൾ തദ്രജോ ഭൂതങ്ങളായി പ്രദേശാദികൾ. തപ്തമോദ്ഭൂതമായി ഭൂതപതീതാനും ഉത്തമ പുരുഷ രാമാദയാനിധേ. മായയാ ഛന്നനായി ലീലാ മനുഷ്യനായി മായാ ഗുണങ്ങളെ കൈക്കൊണ്ട നാരദം നിർഗുണനായി സദാ ചിദ്ഘനായോരോ ദുഷ്കളനായി നിരാകാരനായി ഇങ്ങനെ മോക്ഷദാനാം നിന്തിരോവടി തന്നെയും മൂർഖനം ഞാൻ എങ്ങനെ അറിഞ്ഞിടുന്നു. മൂർഖജനങ്ങൾക്കു സന്മാർഗപ്രാപക മോർക്കിൽ പ്രഭൂനാം ഹിതം ദണ്ഡമായതും ദുഷ്ടപശൂനാം യഥാലകൂടം തഥാ തുഷ്ടാനുശാസനം ധർമ്മം ഭവാദൃശാം. ശ്രീരാമദേവം പരം ഭക്തവത്സലം കാരുണ്യപുരുഷം കാരുണ്യസാഗരം നാരായണം ശരണ്യം പുരുഷോത്തമം ശ്രീരാമമീശം ശരണം ഗതോസ്മി ഞാൻ. രാമചന്ദ്രഭയം ദേഹി മേ സന്തതം രാമലങ്കാമാർഗമാശൂദാദിതേ. ഇത്തം വണങ്ങി സ്തുതിച്ചോ വരുണനോടുത്തമ പുരുഷൻ താനുമരുൾ ചെയ്തു. ബാണം മതിയമോഖമന അതിന്നിഹ വേണമൊരു ലക്ഷ്യമെന്തതിനുള്ളതും വാട്ടമില്ലാതൊരു ലക്ഷ്യമതിന്നു നീ കാട്ടിത്തരേണം എനിക്ക് വാരാതിഥി. അർണവാനാഥനും ചൊല്ലിനാൻ അന്നേരം അന്യൂന്യകാരുണ്യ സിന്ധോ ജഗൽപദേ. ഉത്തരസ്യാം ദിശീമത്തീരഭൂതലേ ചിത്തദ്രുമാ കല്യദേശം സുഭിക്ഷതം. തത്ര പാപാത്മക്കളുണ്ടോ നിശാചരത്രയും വാരമുപദ്രവിച്ചേടുവോർ വേഗാലവേടേക്കയക്ക ബാണം തവ ലോകോപകാരകമായതു നിർണയം. രാമനും ബാണമയച്ചാനതു നേരമാമയം തേടിയിടുമാഭീരമണ്ഡലം എല്ലാം ഒടുക്കി വേഗേന ബാണം പോന്നുമെല്ലവേ തോണീരവും ബുക്കിതാതരാൽ ആഭീരമണ്ഡലമൊക്കെ നശിക്കയ ശോഭനമായി വന്നു തൽപ്രദേശം തഥാ മൽക്കുലദേശവും അന്നു തൊട്ടെത്രയും മുഖ്യ ജനപ്രദമായി വന്നിരപ്പോഴും. സാഗരം ചൊല്ലിനാൻ സാദരമന്നേരമാകുലമെന്നിയേ മജ്ജലേ സത്വരം സേതുബന്ധിക്ക നളനം കവിവരനെ ധൂമവനൊരു ദണ്ഡമുണ്ടായി വരാ.
വിശ്വകർമാവിൻ മകനവനാകയാൽ വിശ്വശില്പക്രിയാ തൽപരാനെത്രയും ദുരിതാപഹാരിണിയായി തവ വിശ്വമെല്ലാം നിറഞ്ഞിടുന്ന കീർത്തിയും വർദ്ധിക്കുമെന്നോ പറഞ്ഞു തൊഴുതുടാൻ അബ്ധിയും മെല്ലെ മറഞ്ഞരുളിടിനാൻ സന്തുഷ്ടനായൊരു രാമചന്ദ്രൻ തഥാ ചിന്തിച്ചു ലക്ഷ്മണ സുഗ്രീവ ലക്ഷ്മണന്മാരോടും പ്രജ്ഞനായിടും നളാനെ വിളിച്ചുടാൻ ആജ്ഞയ ചെയ്തിതോ സേതു സംബന്ധനെ തൽക്ഷണേ മക്കട മുഖ്യനാകും നളൻ പുഷ്കര നേത്രനെ വന്ദിച്ചു സത്വരം പർവ്വത തുല്യ ശരീരികളാകിയ ദുർവാരവീര്യമെന്ന കവികളും സർവദിക്കിങ്കലും നിന്നു തരഭസം പർവ്വത പാഷാണ പാദപാജാലങ്ങൾ കൊണ്ടുവരുന്നവ വാങ്ങിത്തെരുതരെ കുണ്ഠവിഹീനം പടുത്തു തുടങ്ങിനാൻ നേരെ ശതയോജനായതമായുട നീരഞ്ജുരോജന വിസ്താരമാം വണ്ണം യുദ്ധം പടുത്തു തുടങ്ങും വിധോ രാമഭദ്രനാം ദാശരഥി ജഗദീശ്വരം വ്യോമകേശം പരമേശ്വരം ശങ്കരം രാമേശ്വരമെന്ന നാമമരുൾ ചെയ്തു ശോഭനമായ മുഹൂർത്തേന സംസ്ഥാപ്യ പാപഹരമായി ത്രിലോകഹിതാർത്ഥമായി പൂജിച്ചു വന്ദിച്ചു ഭക്ത്യ നമസ്കൃത്യ രാജീവലോചനാനേവമരുൾ ചെയ്തു യാതൊരു മർത്യനിവിടെ വന്നാദരാൽ സേതുബന്ധം കണ്ടു രാമേശ്വരനെയും ഭക്ത്യാ ഭജിക്കുന്നിതപ്പോൾ അവൻ ബ്രഹ്മഹത്യാദി പാപങ്ങളോട് വേർപെട്ടതിശുദ്ധനായി വന്നുകൂടും മമാനുഗ്രഹാൽ മുക്തിയും വന്നിടുന്നില്ലൊരു സംശയം സേതുബന്ധത്തിങ്കൽ മഞ്ജനവും ചെയ്തു ഭൂദേശനാകിയ രാമേശ്വരനെയും കണ്ടു വണങ്ങി പുറപ്പെട്ടു ശുദ്ധനായി കുണ്ഠത കൈവിട്ടു വാരാണസിപ്പു ഗംഗയിൽ സ്നാനവും ചെയ്തോജിതശ്രമം ഗംഗാസലീലവും കൊണ്ടുവന്നാദരാൽ രാമേശ്വരൻ അഭിഷേകവും ചെയ്തതാ ശ്രീമൽ സമുദ്രേ കളഞ്ഞു തൽഭാരവും മജ്ജനം ചെയ്യുന്ന മർത്യനോടു സായുജ്യം വരും അതിനില്ലൊരു സംശയം എന്നരുൾ ചെയ്തിതോ രാമൻ തിരുവടി നന്നായി തൊഴുതു സേവിച്ചിതെല്ലാവരും വിശ്വകർമാത്മജനം നളനും പിന്നെ വിശ്വാസമോടു പടുത്തു തുടങ്ങിനാൻ വിദ്രുത മദ്രിഭാഷാണ തരുക്കളാൽ അതിനെ തീർന്നു 14 യോജന തീർന്നിരൂപതു യോജന പിറ്റെന്നാൽ 3-ാം ദിനാമിരൂപത്തൊന്നു യോജന 4-ാം ദിനാമിരൂപത്തിരണ്ടായതുപോലെ 23-ഉം 5-ാം ദിനം 5 നാൾ കൊണ്ടു ശതയോജനായതം ചഞ്ചലമെന്നിയെ തീർന്നോരനന്തരം സേതുവിന്മേലെ തടന്നു കവികളും ആതങ്കഹീനം കടന്നു തുടങ്ങിനാൻ മാരുതി കണ്ഠേ കരേറിരകുത്തമൻ താരേയ കണ്ഠേ സുമിത്ര തനയനം ആരുഹ്യ ചെന്നു സുബേലാജല മുകളേറിനാൻ വാനരസേനയോടും ദൃഢം.